ചമാരെ എല്ലാവരും സോജസ് വ്ളോഗ്സ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ധാരാളം ആഫ്രിക്കൻ ലെപ്പേർഡും അതേമാതിരി കുറേ കേജും കാര്യങ്ങളും വരുന്നുണ്ട്. ഒക്കെ ഇത് മുയലിൻ്റെ കൂടാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് നീളം എന്ന് പറയുന്നത് 8 അടി, കറക്റ്റ് 8 അടി നീളമുണ്ട്, 8.5 അടി നീളമുണ്ട്. ഓക്കെ, ഇത് നമുക്ക് മുയൽ കൂടിന് വേണ്ടി ഉള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫുഡും കാര്യങ്ങളും വയ്ക്കാം. ഇതിൽ വെള്ളം വയ്ക്കേണ്ട സൗകര്യമുണ്ട്. അതേമാതിരി ഇതിൻ്റെ ബോക്സ് എന്ന് വെച്ചാൽ മുയൽ പ്രസവിക്കുമ്പോൾ ഇടുന്ന ബോക്സാണിത്. ഓക്കെ, അപ്പോൾ നല്ല മെഷാണ്, കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, ഇതേമാതിരി ഇവിടെ ഫുഡ് വയ്ക്കാം. ഓക്കെ, ഈ മുയലിന് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ വയ്ക്കാം. അതുവഴി ഇത് ചില വലിയ കണ്ണിയാണ്, കണ്ടാൽ തന്നെ അറിയാം. ഇതൊരു ചെറിയ കണ്ണിയാണ്. ഓക്കെ, ഇത് വലിയ കണ്ണി, ഇത് ചെറിയ കണ്ണി. അപ്പോൾ ഇതുവഴി അതിൻ്റെ അകത്തിരിക്കുന്ന നമുക്ക് മുയലിനൊക്കെ തിന്നാൻ പറ്റും. അതേമാതിരി ഇതിനൊരു ഡോർ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതേമാതിരി ഡോറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുയലിനകത്തിടാനൊക്കെ പറ്റും. നമുക്കൊരു ഒരു കൂട്ടിൽ നമുക്കൊരു 5 മുയൽ വെച്ചിടാൻ പറ്റും. ഞാനായിട്ടുള്ളതാണ്. ഒക്കെ നല്ല രീതിയിൽ ഓടിച്ചാൽ നടക്കാൻ പറ്റും 5 മുയൽ വെച്ചിട്ടാലും. അപ്പം ഇതിങ്ങനെ 4 കൂടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു കൂടിനും കൂടെ ഇവിടെ ഫുഡ് വയ്ക്കാൻ പറ്റും. അതേമാതിരി ഈ ഒരു കൂടിനും കൂടെ ഇവിടെ ഫുഡ് വയ്ക്കാൻ പറ്റും. ഇത് ഫുഡ് വയ്ക്കേണ്ട സ്ഥലമാണ്, കണ്ടാൽ തന്നെ അറിയാം. ഒക്കെ വലിയ കണ്ണറയാണ്, ഇത് ചെറിയ കണ്ണറയാണ്. ഇതിൽ കൂടെ മുയലും കുഞ്ഞുങ്ങളൊക്കെ ഒന്നും പോകത്തില്ല. ഓക്കെ, അതിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിൻ്റെ അടിയിൽ നെറ്റാണ്, കണ്ടാൽ തന്നെ അറിയാം. അടിയിൽ നെറ്റും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ കറക്റ്റ് 4 അറ. ഓക്കെ, ഒരു കൂടെന്ന് പറഞ്ഞാൽ 4 അറയാണ്. ഓക്കെ, 1 2 3 4 അറ കേജാണ്. അതേമാതിരി 8 അറ കേജാണ്. അപ്പം ഈ ഒരു കേജിൻ്റെ ഓക്കെ, ഇത് ഒരു കേജ് എന്ന് പറഞ്ഞാൽ 4 അറ. 4 അറ കേജിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കേജിന് വെറും 2000 രൂപയാണ്. ഓക്കെ, രണ്ടും കൂടെ എടുക്കണമെങ്കിൽ 3500 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക. ഇത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിങ്ങ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഓക്കെ, ആർക്കെങ്കിലും പറഞ്ഞാൽ നമ്മളെ ഫോൺ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. ഓക്കെ, അപ്പം റേറ്റ് ഫിക്സഡ് ആണ്. ഓക്കെ, ഇതൊരു പീസ് ഒരെണ്ണമായിട്ട് എടുക്കുകയാണെങ്കിൽ വെറും 2000 രൂപയും ഇത് രണ്ടും കൂടെ എടുക്കുകയാണെങ്കിൽ 3500 രൂപയ്ക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ബാഗ്സിൻ്റെ വീട്ടിലോട്ട് പോകാം.